ആതിരയോട് ഒന്നുകൂടെ ജോയിൻ ചെയ്യൂ, ആതിരയോട് ഒന്നുകൂടെ ജോയിൻ ചെയ്യാൻ പറയും. ആതിര കിട്ടാൻ തോന്നുന്നു, അതോ ആതിര എന്തോ ആയി അറിയില്ല. ലെഫ്റ്റ് ആയല്ലേ, ഓക്കെ വരുമായിരിക്കും. ചില സമയത്ത് റെക്കോർഡിംഗ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾ പോണം പറയും. ഇപ്പൊ വരുമല്ലോ അല്ലേ, ഓക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. സോ you know that this is a generator, so this should divide 1 plus x all raised to 1 plus x raised to n. Okay, this we know that. Let us see this. You remember all this, just I wanted to make you remember these conditions which you have studied from algebra. Suppose f of x is a polynomial in k of x. F of x is a polynomial in k of x, say of degree at least 1. Okay, degree of f of x is greater than or equal to 1. Okay. Now we say that f of x is irreducible. You know that, isn't it? Irreducible. If f of x is not equal to g of x into h of x, that means there are two polynomials. Okay. Other than this, with degree of g of x comma degree of f of x is should be greater than or equal to 1. Okay. Okay. So penna ah penna matter penna matter penna matter. Okay. So because we said that this g of x divides 1 plus x all raised to n, to find the irreducible factors of 1 plus x all raised to n, irreducible factors, അതത്ര എളുപ്പമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു പോളിനോമിയൽ വന്നിട്ട് അതിന്റെ ഇറഡ്യൂസിബിൾ ഫാക്ടേഴ്സ് കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് അറിയാമെങ്കിലും അത്ര എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു ടെക്നിക്ക് ഉള്ളതായിട്ട് എന്റെ അറിവില്ല. ആൾജിബ്ര നിങ്ങൾ എന്നൊക്കെ നന്നായിട്ട് പഠിച്ചവരാണ്, എന്നാലും ഇതൊരു പ്രശ്നമാണ്. ഓക്കെ. ഇതില് ഇവര് അപ്പൻഡിക്സ് ബി നമ്മൾ പഠിക്കണമെന്ന് പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ഫാക്ടറൈസേഷൻ ഓഫ് 1 പ്ലസ് എക്സ് റേസ് ടു n വേറെ n ഈസ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു 31, 31 വരെയുള്ള പോളിനോമിയലുകളുടെ എങ്ങനെയാണ് ഇറഡ്യൂസിബിൾ ഫാക്ടേഴ്സ് ആയിട്ട് മാറ്റുന്ന ഫാക്ടറൈസ് ചെയ്യുന്നത് എന്നുള്ളത് അപ്പൻഡിക്സ് ബിയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് എങ്ങനെയാണ് ഫാക്ടറൈസ് ചെയ്യുക 1 പ്ലസ് എക്സ് റേസ് ടു n നെ, ഇതും പറഞ്ഞ് നമുക്ക് അത് നോക്കാം. ഓക്കെ. ഒരു ഫാക്ടർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഇത് ഇറഡ്യൂസിബിൾ 1 പ്ലസ് എക്സ് റേസ് ടു എന്നിന്റെ ഒരു ഫാക്ടർ 1 ആണ്, ഓ ഇതിന്റെ ഡിഗ്രി 0 ആണ്, ശരിയല്ല, അതിന്റെ ഡിഗ്രി 0 ആണ് അല്ലേ, ശരിയാണ്. ഓക്കെ. അപ്പൊ സോ ദിസ് വിൽ ജനറേറ്റ് എ സൈക്ലിക് കോഡ് ഇല്ലേ അല്ലെ. ഇതെന്തായിരിക്കും ജനറേറ്റ് ചെയ്യുന്നത്? So at least we get one cyclic linear code every time. Then once k n is cyclic code, then we can also say this singleton set 0 is also a cyclic linear code. Okay. Because of it consists only a zero code of length n. What will be the generator? Its generator is g of x is equal to 0. Okay. What will be that? That is 1 plus x raised to n
mod 1 plus x raised to n. Now let us see, you know, we will work with an example there. I hope you all are right. Are there one more online later? ഓ നിങ്ങൾക്ക് അറിയില്ലല്ലേ. ആവുന്ന സമയത്ത് വൺ പ്ലസ് എക്സ് ഫോൾ റേസ് ടു എൻ അല്ലേ? അപ്പൊ എന്താ സംഭവിക്കുക? എക്സ്പെൻഡ് ചെയ്യാൻ നോക്കിയാൽ അതായിരിക്കും, എനിക്കറിയില്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അത് കാര്യം എനിക്കിപ്പോ അതറിയാ ആണോ ഈ വൺ പ്ലസ് എക്സ് സ്ക്വയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Obviously, we can always take 1 plus x, which is a factor. I feel that. So, 1 plus x cubed. I write it in another way. I think we have done this. X plus 1. Because x equal to 1 is a 0 then. So, x square. X square plus x plus 1 anyway. Plus 1 no day, right? Plus 1 is there, no? Avada x square plus x is there, no? Okay, so this I can write 1 plus x cube is, this is 1 plus x into 1 plus x plus x square. I think this is irreducible factor, right? It's a factorization of 1 plus x cube into irreducible factor. Okay. Now you can see that compounding these two, we will get two linear cyclic codes. Okay. Okay. Two proper cyclic codes. Isn't the length of the length of the n equal to 3 on the length of the length. Okay. So I know one generator and one generator on the one plus x. One, g of x is equal to 1 plus x. Right. Yeah, generating matrix of മാട്രിക്സ് ജി എന്ന് പറയുന്നത് എന്താണ്? 1 1 0 എക്സ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എക്സ് പ്ലസ് എക്സ് സ്ക്വയർ. സോ ഇറ്റ് ഈസ് സൈക്ലിക് കോഡ് എടുത്താൽ മതി. മതി ഓക്കെ. അപ്പൊ ഇതിന്റെ കോഡ് എന്താണെന്ന് നമുക്ക് ഇനി പറയണമല്ലോ. സോ ദെയർഫോർ സി ഈക്വൽ ടു 0 0 0 ആ 1 1 0 0 1 1 1 0 1. Okay, so this is the linear cyclic code generated by g of x equal to 1 plus x. Okay, now let us see that we will find this one also, 1 plus x plus x square. Adengana irikku 1 1 1. The other generator is g of x is equal to 1 plus x square.
So corresponding g of x is one only. Okay. അപ്പോൾ ഇതിന്റെ കോഡ് എന്താണ്? 0 0 0 1 1 1. Okay. Okay. Now let us see. Okay. We'll do one more. Maybe a little bit more. Sorry, Minta sir. Yes. ഇതിപ്പോ നമ്മൾ 1+x³ എടുത്തിട്ട് ഇറെഡ്യൂസിബിൾ ആക്കി മാറ്റി എന്നിട്ട് അതിന്റെ ഓരോ ഇറെഡ്യൂസിബിൾ ഫാക്ടേഴ്സും ജനറേറ്റ് ചെയ്യുന്ന കോഡ് കണ്ടുപിടിച്ചു. അപ്പൊ എന്താ കൺക്ലൂഷൻ? എന്താ നമുക്ക് ശരിക്കും പറഞ്ഞാല് ജനറേറ്റർ കണ്ടുപിടിക്കാനായിട്ട് എന്ത് ചെയ്താൽ മതി? 1+x²ന്റെ ഇറെഡ്യൂസിബിൾ ഫാക്ടേഴ്സ് എടുത്താൽ മതി. കാരണം ജി ഓഫ് എക്സ് 1+x²നെ ഡിവൈഡ് ചെയ്യും. ഓ, ജി ഓഫ് എക്സ് ഇറെഡ്യൂസിബിൾ ആണ് കാരണം മിനിമൽ ആണ്. അതുകൊണ്ട് അപ്പൊ എന്ത് ചെയ്താൽ മതി? ഇൻഫാക്ട് you simply take all the generators irreducible factors of 1+x², then you will get a linear cyclic. ഇപ്പോ നമ്മൾ രണ്ട് ജനറേറ്റർ എടുത്തപ്പോൾ നമുക്ക് രണ്ട് കോഡ് അല്ലേ കിട്ടിയത്? രണ്ട് കോഡ് കിട്ടി. അപ്പൊ ക്വസ്റ്റ്യൻ എങ്ങനെയായിരിക്കും? ക്വസ്റ്റ്യൻ എങ്ങനെയായിരിക്കും? അത് ക്വസ്റ്റ്യൻ കോഡിന്റെ ജനറേറ്റർ അല്ലേ നമുക്ക് കണ്ടുപിടിക്കേണ്ടത്? അല്ലല്ലല്ല, ഒരു കോഡിന്റെ ജനറേറ്റർ കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് അറിയാമായിരിക്കും. അല്ല, ഈ കോഡ് തന്നാ ഇതിന് ജനറേറ്റർ കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് അറിയാലോ. ഇപ്പൊ നിങ്ങൾക്ക് ഒരു ജനറേറ്റർ തന്നാ ഈ ഒരു കോഡും കണ്ടുപിടിക്കാലോ. കണ്ടുപിടിക്കാം. അത്രേ ഉള്ളൂ. സിമ്പിൾ, യു ഹാവ് ഉള്ളൂ. അപ്പൊ ഈ രണ്ട് ജി ഓഫ് എക്സ് എടുത്ത് ജനറേറ്റ് ചെയ്യുന്ന കോഡ് മാത്രമേ ഇവിടെ നിന്ന് കിട്ടുള്ളൂ. ആ, അത് വണ്ണും മറ്റേ അല്ല, ഹോൾ സെറ്റ് എടുത്തു കഴിഞ്ഞാൽ കുഴപ്പം, പിന്നെ അത് ഒന്നും കമ്പയർ ചെയ്യത്തില്ല, ഒന്നും ഡീകോഡ് ചെയ്താൽ ഒന്നും. നമുക്ക് വേണ്ടത് എഫിഷ്യന്റ് ആയിട്ട് ഡീകോഡ് ചെയ്യാൻ വേണ്ട ലീനിയർ കോഡുകളെ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ നേരത്തെ തൊട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. ആരിപ്പ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. ശ്രീലക്ഷ്മി പറയട്ടെ, നോൺ ട്രിവിയൽ സൈക്ലിക് കോഡ്സ് കിട്ടുന്ന ഒരു മെത്തേഡ് അല്ലേ ഇത്? ശരിക്കും അങ്ങനെ വിചാരിച്ചോളൂ. നിങ്ങളുടെ പ്രശ്നം എന്താ വെച്ചാൽ, നിങ്ങൾക്ക് എത്ര ലീനിയർ കോഡ് കിട്ടും നോക്കാനായിട്ട് 1+x²നെ ഇറെഡ്യൂസിബിൾ ഫാക്ടേഴ്സ് ആയിട്ട് ഡിവൈഡ് ചെയ്താൽ മതി. ഇറെഡ്യൂസിബിൾ എത്ര ലീനിയർ കോഡ് കിട്ടും നോക്കാനാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് അല്ലേ? ലീനിയർ സൈക്ലിക് കോഡുകൾ കിട്ടും. നമ്മൾ ഇന്നലെ പഠിച്ച തീയറികൾ ചിലപ്പോ ഇതല്ലാതെ വേറെ ലീനിയർ സൈക്ലിക് കോഡ് ഉണ്ടോന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല, അത് കാണുമായിരിക്കും. പക്ഷെ ഇല്ല അല്ലേ, അപ്പൊ പിന്നെ കാണത്തില്ല. ശരിയാ, ജി ഓഫ് എക്സ് ജനറേറ്റ് ചെയ്യണമല്ലോ. പക്ഷെ ഇതിന്റെ കുഴപ്പം, ഇതിനും ഒരു പ്രശ്നമുണ്ട്. കാരണം വെൻ എൻ ബിക്കംസ് ആർബിട്രറിലി യു ഫൈൻഡ് ഇറ്റ് ഡിഫിക്കൽട്ട്. ഇറ്റ് ഈസ് വെരി ഡിഫിക്കൽട്ട് ടു ഫൈൻഡ്. സോ എനിവേ, ഐ തിങ്ക് യാ, ഇറ്റ് ഈസ് വെരി ഡിഫിക്കൽട്ട് ടു what we say, divide. So we will do another example, then now then you will get the difficulties, because if n is equal to 3, see in real life situations n might not be equal to 3 or 4 or 5 or 6, you see that might be much more than n is equal to this one. Okay, we will take n is equal to 6. Let us see how the things work. Okay. നമുക്ക് 1+x², 1+x² മാത്രമായി. 1+x² ആയില്ലേ? അപ്പൊ ആകെയുള്ള ഇറെഡ്യൂസിബിൾ ഫാക്ടർ 1+x. Let us see the thing. So 1+x² is I can write. So എന്താ സ്നേഹ പറഞ്ഞത്? 1+x² ആയില്ലേ? ഒറ്റ ജനറേറ്റർ നമുക്ക് കിട്ടുന്നു.
അപ്പൊ നമുക്ക് അപ്പൊ അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ലാന്ന് മനസ്സിലായോ? ഐ റൈറ്റ് ലൈക്ക് ദിസ്. Okay. Now you know that previously we have written as, which is 1 plus x cube in a 1 plus x whole square into 1 plus x square whole. Shriyana. Okay. അപ്പം ഇപ്പൊ സ്നേഹയ്ക്ക് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എനിക്കറിയാം 1 plus x whole raised to 6 1 plus x whole 6 ആണെങ്കിൽ No, it is 2x cube is there. This is 1 plus 2x cube plus x raised to 6. 2x cube is 0. So this is there. Okay. Now, so we want to find the proper linear cyclic chords of length 6. Okay. Appa 1 plus generator 1 generator 1 plus generator g of x ennu parna kanyalu 1 plus x anengi endayirikkum. I think ini ippa ningalku nokkada parayan pattum nu vicharikkum. Baaki ullavarku manasilavunnundo nu vicharikkunnu. ഇതൊരു ഫാക്ടറാണ്, 1 plus x എന്ന് പറയുന്ന ഒരു ഫാക്ടറാണ്. ശരിയല്ലേ? ഇതിന്റെ ഇതിന്റെ കറസ്പോണ്ടിങ് കോഡ് എന്താ? 1 1 0 0 0 0 ആണോ? അപ്പം ഈ അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ലീനിയർ സൈക്കിളിൽ കൊണ്ട് ഡയമെൻഷൻ എന്തായിരിക്കും പറയാൻ പറ്റുമെന്ന് ഞാൻ ചോദിക്കുന്നു. ഈ 1 plus x കൊണ്ട് ജനറേറ്റ് ചെയ്യുന്ന എന്താ സൈക്ലിക് കോഡിന്റെ ഡയമെൻഷൻ ആണ് നമ്മൾ ചോദിക്കുന്നത്. 5 അല്ലേ? ഓക്കെ, ഇതിന്റെ ഡയമെൻഷൻ. അപ്പൊ ഞാനിത് എക്സ്പാൻഡ് ചെയ്ത് എഴുതുന്നില്ല, നിങ്ങൾക്ക് അറിയാന്ന് വിചാരിക്കുന്നു. ജി ഓഫ് എക്സ് ആണ് ജനറേറ്റർ എങ്കിൽ ഞാൻ ഇതിന്റെ ഡയമെൻഷൻ എനിക്ക് ഇങ്ങനെ എടുക്കാം. ജി ഓഫ് എക്സ് ഇസ് ഈക്വൽ ടു ജനറേറ്റർ ജനറേറ്റർ ഡയമെൻഷൻ. നമുക്ക് ബാക്കി നിങ്ങൾ കണ്ടുപിടിക്കാൻ അറിയാവുന്നതാണ് നമ്മൾ ചുമ്മാ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, 1 plus x ഞാൻ ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ 1 plus x ഹോൾ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് 1 plus x സ്ക്വയർ ആണ്. അതും ഒരു ജനറേറ്റർ ആകാം. പക്ഷെ അത് റെഡ്യൂസിബിൾ അല്ലല്ലോ. അല്ല, ഇതുണ്ടല്ലോ, ഇങ്ങനെ എഴുതാനല്ലോ ഇത്. ഞാൻ ഈ 1 plus x ഇത് ഇതിനെ ഇത് ഇറെഡ്യൂസിബിൾ ആണ് ഇത് എഴുതി. എനിക്ക് ഇങ്ങനെ കണ്ടുപിടിക്കാം ഇതെന്ന് പറഞ്ഞ ഇതിനെ ഡിവൈഡ് ചെയ്യും. ഡിവൈഡ് ചെയ്യും. ഇങ്ങനെ ഒരു ഫാക്ടർ കിട്ടത്തില്ല എന്ന് പറയാൻ പറ്റൂലല്ലോ. ഇല്ലല്ല, ഫാക്ടർ ഉണ്ട്. അതെ, ഞാൻ പറയണത് ഇതിന്റെ, ഞാൻ നേരത്തെ പറഞ്ഞു വന്നത് നിങ്ങൾക്ക് 1 plus x raised to n ഇറെഡ്യൂസിബിൾ ഫാക്ടറൈസ് ചെയ്യാൻ പറ്റിയാൽ നിങ്ങൾക്ക് പിന്നെ അതിന്റെ സൈക്കിളിൽ കൂടുതൽ ജനറേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതാ എല്ലാം ഇറെഡ്യൂസിബിൾ ആയിട്ട് എടുക്കുന്ന നിർബന്ധം തോന്നില്ല. ഇതെല്ലാം അതിനെ ഡിവൈഡ് ചെയ്യും ജനറേറ്ററിൽ. അതാണ് 1 plus x square 1 plus x raised to ഡിവൈഡ് ചെയ്യും. നമുക്കത് എടുക്കാം, മനസ്സിലായില്ലേ? ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, 1 plus x square എങ്ങനെ ആയിരിക്കും ഒന്ന് നോക്കൂ. ഡൈമെൻഷൻ 4. അതെ, ആണോ? എനിക്കറിയില്ല, നിങ്ങൾ പറയുന്നത് ഞാൻ എഴുതുന്നു. അടുത്ത ഏതാ? ജി ഓഫ് എക്സ് ഡിഗ്രി എന്ന് പറയുന്നത് n മൈനസ് k ആണെങ്കിൽ k ആണ് ഡൈമെൻഷൻ. അപ്പൊ അതെനിക്കറിയാം. ഓക്കെ, അപ്പൊ പിന്നെ അടുത്തത് 1 plus x plus x square ജനറേറ്റർ ആണെങ്കിലും
അതും നാലായിരിക്കും. ഇനി വൺ പ്ലസ് എക്സ് പ്ലസ് എക്സ് സ്ക്വയർ ഹോൾ സ്ക്വയറോ? രണ്ട്. ഇത് മൂന്നല്ലേ? ഇത് എന്ന് പറഞ്ഞ നിങ്ങൾക്ക് അറിയാം ദിസ് ഇസ് വൺ പ്ലസ് എക്സ് ക്യൂബ് ആണ്. അതെ. സോ ദിസ് ഇസ് ത്രീ. ശരിയല്ലേ? അടുത്തത് വൺ പ്ലസ് എക്സ് ഹോൾ സ്ക്വയർ ഇൻഡു വൺ പ്ലസ് എക്സ് പ്ലസ് x സ്ക്വയർ പ്ലസ് എക്സ് സ്ക്വയർ ഹോൾ സ്ക്വയർ ഇതിന്റെ വൺ ആയിരിക്കും. ഇത്രേ ഉള്ളൂ. നോക്കാം എത്ര എണ്ണം ഉണ്ടോ നോക്കൂ. അപ്പൊ ഇതെല്ലാം തന്നെയും ഒരു ലീനിയർ സൈക്ലിക് കോഡ് ജനറേറ്റ് ചെയ്യും. അപ്പൊ ഇതിൽ ഏത് വേണം നിങ്ങൾക്ക് വേണം എടുക്കാം. നിങ്ങൾക്ക് ഡയമെൻഷൻ കൂട്ടുന്നതിൽ എടുക്കുകയാണെങ്കിൽ അത്രയും കോഡ് വേർഡുകൾ കിട്ടും. കുറയുന്നതിനനുസരിച്ച് കോഡ് വേർഡുകളുടെ എണ്ണം കുറയും എന്നുള്ളതാണ്. ഓക്കെ, ഇനി മനസ്സിലാവുന്നുണ്ടോ കുട്ടികളെ? ഓക്കെ, നൗ ഇതെല്ലാം വ്യത്യാസമായിരിക്കും സാർ കിട്ടുന്ന കോഡ് വേർഡൊക്കെ. പിന്നെ രണ്ടും രണ്ട് ബേസിസ് അല്ലേ? ഇപ്പൊ വൺ പ്ലസ് എക്സ് കൊണ്ട് ജനറേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ വൺ വൺ നാല് പൂജ്യങ്ങളാണ്. വൺ പ്ലസ് എക്സ് സ്ക്വയർ കൊണ്ട് ജനറേറ്റ് ചെയ്യുന്ന എന്തായിരിക്കും? വൺ സീറോ വൺ സീറോ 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 ആണ്. ഇത് അടുത്തത് ഏതായിരിക്കും? ഇത് ഒരിക്കലും സെയിം ആവത്തില്ലല്ലോ. ഓക്കെ, ഇത് നിങ്ങൾ വളരെ ഈസി ആയിട്ടാണോ കാര്യങ്ങളെ കാണുന്നത്? കണ്ടുപിടിക്കുന്നുണ്ടോ? അല്ല, ഞാൻ ഈ പേപ്പർ തന്നെ വളരെ ഈസി ആയി പോയോ എന്ന് ചെറിയ സംശയം നിങ്ങൾക്ക്. അതോ കൊറേ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. നോട്ടൊക്കെ എഴുതുമ്പോ അത് അറിയുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞത്. അല്ല, ഞാൻ ചുമ്മാ ചോദിച്ചത്. പലപ്പോഴും ആ ഒരു ഓക്കെ. അങ്ങനെയാണെങ്കിൽ എൻ ഇസ് ഈക്വൽ ടു സം 2 പവർ ആറിന്റെ എക്സ് ആണെങ്കിൽ വാട്ട് വിൽ ബി വൺ പ്ലസ് എക്സ് വൺ പ്ലസ് എക്സ് എനിക്ക് ഇത് വളരെ സിമ്പിൾ ആണ്. നിങ്ങൾ ദിസ് ഈസ് നത്തിങ് ബട്ട് ഇറ്റ് ഈസ് വൺ പ്ലസ് എക്സ് ഓക്കെ. അപ്പൊ ഇത് ഇതിന്റെ പ്രൂഫ് എഴുതുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? So you first of all assume you R induction apply. Okay. R induction apply ഇത് ചെയ്യണം കേട്ടോ. പ്രൂഫ് ചോദിക്കുവാണ്. ഇതൊരു തിയറം ആണ്. ഞാൻ എന്തെങ്കിലും ഓക്കെ. അങ്ങനെയാണെങ്കിൽ സപ്പോസ് എൻ ഇസ് ഈക്വൽ ടു 2 പവർ ആർ എസ് ആൻഡ് എസ് ഈസ് ഓഡ്. എസ് ഈവൻ ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ എഴുതേണ്ട കാര്യമില്ലല്ലോ. എസ് ഈവൻ ആണെങ്കിൽ എപ്പോഴും എസ് ഈക്വൽ ടു 1 ആകാം, അല്ലെങ്കിൽ ഒരു പ്രൈം നമ്പർ ആയിട്ട് മാറ്റി ഓഡ് നമ്പർ ആയിട്ട് മാറ്റാൻ പറ്റും. ഓക്കെ, ഇനി വൺ പ്ലസ് എക്സ് റേസ് ടു എസ് വൺ പ്ലസ് എക്സ് റേസ് ടു എസ് ഓക്കെ. വൺ പ്ലസ് എക്സ് റേസ് ടു എസ് എന്ന് പറയുന്നത് സപ്പോസ് പ്രോഡക്റ്റ് ഓഫ് is the irreducible polynomial. And then 1 plus x raised to s is a product of is the irreducible polynomial.
എത്ര ലീനിയർ സൈക്ലിക് കോഡുകൾ ഉണ്ടാവും? എത്ര ലീനിയർ സൈക്ലിക് കോഡ്സ് ഓഫ് ലെങ്ത് n ഉണ്ടാവും? പ്രൊഡക്ട് ഓഫ് ലീനിയർ ഫാക്ടേഴ്സ് ആയിട്ട് മാത്രമേ നിൽക്കൂ. ലീനിയർ ഫാക്ടേഴ്സ് ആണോ നമുക്ക് പറയാൻ പറ്റൂ? ലീനിയർ എന്ന് പറഞ്ഞിട്ടില്ല, ലീനിയർ എന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ വൺ പ്ലസ് എക്സ് റേസ് ടു സിക്സ് എന്ന് പറയുന്നത് നിങ്ങൾ ലീനിയർ ഫാക്ടർ അല്ലായിരുന്നല്ലോ. അങ്ങനെയല്ല, ഡിഗ്രി ഡിഗ്രി ഇതിന്റെ വൺ പ്ലസ് എക്സ് റേസ് ടു സിക്സ് എന്നുള്ളതിന്റെ ഡിഗ്രി ഒരിക്കലേ വരും അത്. ഇനി ഇതിന്റെ ഹോൾ സ്ക്വയർ കാണില്ലല്ലോ. ഇപ്പൊ വൺ പ്ലസ് എക്സ് റേസ് ടു സിക്സ് ഹോൾ ക്യൂബ് എന്നൊരു ടേം അതിൽ വരില്ലല്ലോ. വൺ പ്ലസ് എക്സ് റേസ് ടു സിക്സ് അല്ലെങ്കിൽ വൺ പ്ലസ് എക്സ് പ്ലസ് എക്സ് സ്ക്വയർ അങ്ങനെയൊക്കെ അതൊക്കെ അങ്ങനെ ഒരു, അതായത് പോളിനോമിയൽസ് ആയിട്ട് വരുമല്ലോ. ഇങ്ങനെ വൺ പ്ലസ് എക്സ് വരുമായിരിക്കും, എനിക്ക് വൺ പ്ലസ് എക്സ് സ്ക്വയർ വരുമായിരിക്കും, എക്സെട്ര അങ്ങനെ പോവായിരിക്കും. വൺ പ്ലസ് എക്സ് സ്ക്വയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഹോൾ സ്ക്വയർ ആണ്. അപ്പൊ അതാണ് തന്നെ എന്തായിരിക്കും എഴുതുന്നത്? വൺ പ്ലസ് എക്സ് ഇന്റു വൺ പ്ലസ് എക്സ് ഇന്റു വൺ പ്ലസ് എക്സ് ത്രീ ടൈംസ് എഴുതുക. ഇസഡ് ഇറെഡ്യൂസിബിൾ ഫാക്ടേഴ്സിന്റെ പ്രൊഡക്ട് ആയിട്ടാണ് എഴുതുന്നത്. എത്ര എണ്ണം ഉണ്ടാകും? ഒന്നാലോചിക്കട്ടെ. I equal to 1 to Z. 1 to Z? Z C I. Z C I. ഇത് എന്താണോ വന്നാൽ മതി. Z C I എന്താണ്? അതായത് നമ്മൾ ഒരിക്കൽ ഒരു കോമ്പിനേഷൻ എടുക്കുന്നു, Z C I എന്താന്ന് പറയാനോ? Z ഫാക്ടോറിയൽ ബൈ I ഫാക്ടോറിയൽ ഇൻടു Z മൈനസ് I ഫാക്ടോറിയൽ. അത് പോളിനോമിയലിന്റെ ഫോർമുല എഴുതി പറഞ്ഞു. നമുക്ക് വേണ്ടത് എത്ര എണ്ണം ഉണ്ടെന്നുള്ളതാണ്. അത് പോളിനോമിയൽ അങ്ങല്ല ഉദ്ദേശിച്ചത്. ഇത് ഇതിന്റെ ഒരു n ലെങ്ത് ഉള്ളത്, അതായത് 2r s ലെങ്ത് ഉള്ള എത്ര ലീനിയർ കോഡ്, അതായത് എത്ര ലീനിയർ കോഡ് ഉണ്ടാവുന്നാണ് ചോദിക്കുന്നത്. എസ് ഓഡാണ്. വൺ പ്ലസ് എക്സ് റേസ് ടു എസ് എന്ന് പറയുന്നത് പ്രൊഡക്ട് ഓഫ് ഇറെഡ്യൂസിബിൾ പോളിനോമിയൽസ് ആണ്. ഇതിന്റെ കൂടെ തന്നെ എക്സ് റേസ് ടു ടൂ റേസ് ടു ആർ ഉണ്ടോ? വൺ പ്ലസ് എക്സ് റേസ് ടു ടൂ റേസ് ടു ആർ ഉണ്ടോ? ഇല്ല. വൺ പ്ലസ് എക്സ് റേസ് ടു എസ് മാത്രല്ലേ? അതെ. അതിന് സെറ്റ് ഫാക്ടേഴ്സ് ആയിട്ട് നിൽക്കുന്നു എന്നല്ലേ പറഞ്ഞത്? അതെ. അപ്പൊ ആ സെറ്റ് ഫാക്ടേഴ്സിലെ എല്ലാ കോമ്പിനേഷനും വരുന്നുള്ളതല്ലേ? അതെ. അതല്ലേ ഈ സമ്മേഷൻ ഈക്വൽ ടു വൺ ടു സെറ്റ് സെറ്റ് സി. ഇതിന്റെ എവിടത്തെ ലീനിയർ കോഡാ പറയുന്നത്? ലീനിയർ കോഡ് അല്ല സാറ്, ഓരോ ജനറേറ്ററിന് കറസ്പോണ്ടിങ് ആയിട്ട് ഓരോ ലീനിയർ കോഡ് ഉണ്ടാവില്ലേ? അതെ അതെ. എവിടത്തെ ലീനിയർ കോഡ്? ഏതിന്റെ ലീനിയർ എത്ര ലെങ്ത് എത്രയാണെന്നാ ഞാൻ ചോദിക്കുന്നത്. എസ് ലെങ്ത് ഉള്ള അത് ചോദ്യമല്ലല്ലോ. അതാണ് നമ്മള് എൻ പറയുന്നത്. നമ്മളുടെ പോളിനോമിയൽ അപ്പോ അതിന്റെ ഇറെഡ്യൂസിബിൾസ് വൺ പ്ലസ് എക്സ് റേസ് ടു എസ് ആണല്ലോ. അപ്പൊ എസ് അല്ലേ ലെങ്ത്? റേസ് ടു ടൂ റേസ് ടു ആറല്ലേ?
നമുക്ക് വേണ്ടത് എൻ ലെങ്ത് ഉള്ളതാണ്, അല്ലാതെ എസ് ലെങ്ത് ഉള്ളതല്ല. വൺസ് യു ഗിവൺ അൻ എൻ, ഹൗ വിൽ യു സോൾവ്? യു ആർ ഗിവൺ, ദേർ ഈസ് എ പോളി, ഇറ്റ് ഗിവൺ ദാറ്റ് ടു പവർ എസ് ഇസ് ദർ, ദെൻ ഇറ്റ് ഈസ് ഗിവൺ ദാറ്റ് വൺ പ്ലസ് എക്സ് റേസ് ടു എസ് ക്യാൻ ബി എ ഇസ് എ പ്രൊഡക്ട് ഓഫ് ഇസഡ് ഇറഡ്യൂസിബിൾ പോളിനോമിയൽ. So basically, we need a linear cyclic code of length n, not like s. What is the property for why we are sticking on to 1 plus x raised to s? That is because we know that 1 plus x raised to n is 1 plus x raised to s whole raised to 2 r. We just now said that. So now the irreducible factors of 1 plus x raised to n is nothing but the irreducible factors of 1 plus x raised to s whole power 2 power r. Now it's quite easy. അപ്പൊ വൺ പ്ലസ് എക്സ് റേസ് ടു എസ് ന് സെറ്റ് ഫാക്ടേഴ്സ് ഉണ്ട്, ആ ഓരോ സെറ്റ് ഫാക്ടേഴ്സും ടൂ റേസ് ടു ആർ ടൈംസ് റിപ്പീറ്റ് ചെയ്യും. അപ്പൊ ഇനി അതിൽ നിന്ന് നമുക്ക് എത്ര കോമ്പിനേഷൻ എടുക്കാന്നാണ് നമുക്ക് നോക്കേണ്ടത് അല്ലേ? അപ്പൊ സെഡിന്റെ ടൂ റേസ് ടു ആർ എലമെന്റ്സ് ആണ് ഉള്ളത്. വൺ പ്ലസ് എക്സ് എക്സ് റേസ് ടു എസിന് സെറ്റ് ഫാക്ടേഴ്സ് ഉണ്ട്, ആ ഓരോ സെറ്റ് ഫാക്ടേഴ്സും ടൂ റേസ് ടു ആർ ടൈംസ് റിപ്പീറ്റ് ചെയ്യുന്നല്ലേ. അപ്പൊ നമുക്ക് ടോട്ടലി ഉള്ളത് സെഡിന്റെ ടൂ റേസ് ടു ആർ ഫാക്ടേഴ്സ് അല്ലേ. അപ്പൊ സമ്മിച്ച് ഐ ഈക്വൽ ടു വൺ ടു സെഡ് ഇൻറ്റു ടൂ റേസ് ടു ആർ സെഡ് ടു റേസ് ടു ആർ സി ഐ എടുത്താൽ മതിയോ? ഇത് ജനറേറ്റ് ചെയ്യുന്ന സൈക്ലിക് കോഡിന്റെ ഇതെന്തായിരിക്കും? ഒന്നല്ലല്ലോ ഇത് ജനറേറ്റ് ചെയ്യാന്ന് പറഞ്ഞ ഒരു സൈക്ലിക് കോഡേ ഉള്ളൂ, പക്ഷെ അതിന്റെ അതിനകത്ത് എത്ര എലമെന്റ്സ് ഉണ്ടാവും അതിനകത്ത് എത്ര എലമെന്റ്സ് ഉണ്ടാവുന്നാണോ ചോദിക്കുന്നത്? അതെ അതന്നെ ഞാൻ ചോദിക്കും, എത്ര ലീനിയർ കോഡോ സൈക്കിൾ, അതെ അത്ര അതന്നെ ചോദിക്കും, സോറി എത്ര ലീനിയർ കോഡ്സ് ഉണ്ടെന്നാ ഞാൻ ചോദിക്കുന്നു. ഒറ്റ ലീനിയർ കോഡ്, അപ്പൊ ഇങ്ങനെ എത്ര എണ്ണം ഉണ്ട് എന്നുള്ളതാണ് എന്റെ ചോദ്യം. ഇപ്പൊ രണ്ടാം ലീനിയർ കോഡ് വൺ പ്ലസ് എക്സ് കൊണ്ട് ജനറേറ്റ് ചെയ്യുന്ന ഒരു ലീനിയർ കോഡ്, നിങ്ങൾ തന്നെ ഉത്തരം പറഞ്ഞു. സെറ്റ് ടു റേസ് ടു ആർ
z into 2 raised to r, z 2 raised to r, ci. Ah, it's atra. One plus two raised to r. Two raised to set two raised to r. Allah. This should be an it should be of the form some a plus b whole raised to n. When you expand it. Allah, is summation I equal to 1 to n nci in the another 2 raised to n. Ah. അതുകൊണ്ട് ഇത് 2 റേസ് ടു z 2 റേസ് ടു r ആണോ എന്ന് ചോദിച്ചത്. അങ്ങനെയാണെങ്കിൽ തൊട്ട് മുകളിൽ പറഞ്ഞ വൺ പ്ലസ് എക്സ് എൻ റേസ് ടു സിക്സ് എന്ന് പറയുന്നത് എങ്ങനെ എഴുതാൻ പറ്റും? എൻ ഈക്വൽ ടു സിക്സ് എന്ന് പറഞ്ഞ് നമ്മളൊരു പ്രോബ്ലം ചെയ്തില്ലേ, അതിനെ എങ്ങനെ എഴുതാൻ പറ്റും നമുക്ക്? ഓടായതുകൊണ്ട് പറ്റത്തില്ലായിരിക്കും അല്ലെ, അല്ലെങ്കിൽ എത്ര ലീനിയർ ഫാക്ടേഴ്സ് ഉണ്ടെന്ന് ചോദിക്കുമ്പോ ഒന്നാണല്ലോ. ജനറേറ്റർ എത്ര ഉണ്ടോ നോക്കിയാ മതി, ഏഴെണ്ണോ ഏഴോ എട്ടോ ജനറേറ്റേഴ്സ് ഉണ്ട്. എനിക്ക് ഈ ഫോർമുല പ്രകാരം എട്ടെന്ന് കിട്ടി. അല്ല എട്ടല്ല, എട്ട് തെറ്റാണല്ലോ, കാരണം അവിടെ ഏഴെണ്ണം ഉണ്ട് പിന്നെ രണ്ട് ജനറേറ്റർ അഡീഷണലും ഉണ്ട്. ഡയമെൻഷൻ സീറോ ആയിട്ടും വൺ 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 മാത്രമേ ഉള്ളൂ, എല്ലാം കൂടെ ഉള്ളു. മൂന്ന് മൂന്ന് ആറ് ഏഴ് രണ്ട് ഒമ്പതെണ്ണം ഉണ്ട്. അപ്പൊ അവിടെ തന്നെ ടു ത്രീ ക്യൂബ് തെറ്റാണ്. അപ്പൊ അതല്ലോ, അല്ല സാർ അവിടെ നമ്മളെ വൺ പ്ലസ് എക്സ് ക്യൂബ് വെച്ച് നമ്മൾ ജനറേറ്റ് ചെയ്തില്ലേ ആ എട്ടെണ്ണം എടുത്ത സമയത്ത്? ആ കംപ്ലീറ്റ് സെറ്റ് ഒരിക്കലും നമ്മൾ എണ്ണിയില്ലേ? ഇല്ല എണ്ണിയായിരുന്നു. ഇല്ലല്ലോ, വന്നിട്ടില്ല. ആറ് ഡയമെൻഷൻ ഇല്ലല്ലോ അതിനകത്ത്. സ്നേഹ ഇപ്പോഴും നിൽക്കുന്നത് പോളിനോമിയലിന്റെ ഡിഗ്രി പോലെ ജനറേറ്റ് ചെയ്യുന്നതാണ് മൊത്തം ജനറേറ്റർ എന്നാണ് സ്നേഹ പറഞ്ഞു വരുന്നത്. അതല്ലെന്നാ ഞാൻ പറഞ്ഞു. അല്ല വൺ പ്ലസ് എക്സ് റേസ് ടു ത്രീ എന്ന് പറയുന്ന പോളിനോമിയൽ ജനറേറ്റ് ചെയ്യുന്നത് ത്രീ ഡയമെൻഷനിലെ ലീനിയർ സൈക്ലിക് കോഡ് ഓഫ് ലെങ്ത് എൻ ആണ്. വൺ പ്ലസ് സിക്സ് ജനറേറ്റ് ചെയ്യും, എക്സ് റേസ് ടു സിക്സ് ജനറേറ്റ് ചെയ്യുന്നത്. അതൊക്കെ ജനറേറ്റ് ചെയ്യും സീറോ അല്ലേ? എന്നാ സീറോ ആയിരിക്കും, അല്ലെങ്കിൽ പറഞ്ഞു അതെങ്ങനെ സീറോ സ്പേസ്? സീറോ അതെ, യെസ് സീറോ സ്പേസ്. വൺ ജനറേറ്റ് ചെയ്യുന്നത് മൊത്തമായി. അപ്പൊ അവിടെ താൻ പറഞ്ഞത് തെറ്റാന്നാ ഞാൻ പറഞ്ഞു. അപ്പൊ നമ്മൾ എഴുതിയ സമയത്ത് വൺ ജനറേറ്റ് ചെയ്യുന്നത് നമ്മൾ എഴുതായിരുന്നു. ആ എഴുതിയായിരുന്നു. ഇല്ല വൺ ജനറേറ്റ് ചെയ്യുന്നു, സീറോ ജനറേറ്റ് ചെയ്ത് എഴുതില്ല. നമ്മൾ നോൺ ട്രിവിയൽ ആയിട്ടുള്ള സാധനങ്ങളാണ്, ട്രിവിയൽ ആയിട്ടുള്ളത് മാറ്റിട്ട് എഴുതിയിട്ടുള്ളു. ഡയമെൻഷൻ സിക്സും ഡയമെൻഷൻ സീറോയും നമ്മൾ എടുത്തിട്ടില്ല, എഴുതിയിട്ടില്ല. കാരണം എപ്പോഴും ഉള്ളതുകൊണ്ടാണ് എഴുതാതിരുന്നത്. എല്ലാം ചേർത്ത് എത്ര വന്നു നമുക്ക്? ഒമ്പതാം നമ്പർ കൂടെ രണ്ട് ട്രിവിയലും ചേർത്തിട്ട് അതും
സ്നേഹ പറയുന്ന ഇസഡ് ഇറഡ്യൂസിബിൾ പോളിനോമിൽ എന്ന് പറയുന്നത് എന്താണ് നോക്കിയാൽ മതി. അത് എത്ര കോമ്പിനേഷൻ ഉണ്ടാക്കും എന്ന് നോക്കിയാൽ അതിന്റെ പവർ എടുത്താൽ മതി. പ്രൊഡക്റ്റ് ഓഫ് ഇറഡ്യൂസിബിൾ പോളിനോമിയൽസ് ആണ് ഇസഡ് എന്ന് പറയുന്നത്. ഇസഡ് ഇറഡ്യൂസിബിൾ പോളിനോമിയലിന്റെ പ്രൊഡക്റ്റ് ആണ് വൺ പ്ലസ് എക്സ് റേസ് ടു എസ് എന്ന് പറയുന്നത്. ആ ഇതിപ്പോ എങ്ങനെ എഴുതാം? വൺ പ്ലസ് എക്സ് റേസ് ടു എസ് എന്ന് പറയുന്നത് എനിക്ക് പി വൺ പി ടു എക്സെട്ര പി ഇസഡ് എന്നാണ്. അപ്പൊ എന്താ ഇത്? ഇനിയിപ്പം സോ ഇറ്റ് ഈസ് വൺ പ്ലസ് എക്സ് റേസ് ടു എസ് ഹോൾ റേസ് ടു ടു പവർ ആർ ഈസ് പി വൺ റേസ് ടു ടു പവർ ആർ പി ടു റേസ് ടു ടു പവർ ആർ എക്സെട്ര പി ഇസഡ് റേസ് ടു ടു പവർ ആർ. പി വൺ എത്ര എന്താ സംഭവിക്കാൻ നോക്കിയാൽ മതി. ഇതിപ്പോ എങ്ങനെ കറസ്പോണ്ടിങ് ആയിട്ട് ടു റേസ് ടു ആർ ഫാക്ടേഴ്സ് കിട്ടി. അങ്ങനെ സെഡ് എണ്ണുണ്ട്. അപ്പൊ സെഡ് ഇൻ ടു റേസ് ടു ആർ ഫാക്ടേഴ്സ് നമുക്ക് കിട്ടുമായിരുന്നു. പി വൺ ബേസ് ടു പവർ ആർ പി വൺ ഉണ്ട് പി വൺ സ്ക്വയർ ഉണ്ട് പി വൺ ടു ക്യൂബ് ഉണ്ട് അങ്ങനെ കുറെ ഉണ്ട്. മൊത്തം ടൂറിസ്റ്റ് ഫാക്ടേഴ്സ് അല്ല ഉള്ളത്? അല്ല അത് കൊള്ളുണ്ട്. അപ്പോലെ സമ്മേഷൻ ഐ ഈക്വൽ ടു വൺ ടു ഇസെഡ് ഇസെഡ് സി ഐ എടുത്തിട്ട് ഹോൾ പവർ ടൂറിസ്റ്റ് ആൾ ചെയ്താൽ ശരിയാവും. പി വൺ ഒരു സൈക്ലിക് ലീനിയർ കോഡിനെ ജനറേറ്റ് ചെയ്യും. പി ടു ജനറേറ്റ് ചെയ്യും അല്ലെ? അല്ല പി വൺ സ്ക്വയർ ജനറേറ്റ് ചെയ്യും. ഇങ്ങനെ എത്ര ജനറേറ്റ് ചെയ്യും? ടൂറിസ്റ്റ് ആറിനെ ജനറേറ്റ് ചെയ്യും. ഇനി ഇനിയിപ്പൊ നിങ്ങൾ ഇത്രയും ഞാൻ പറഞ്ഞു തന്നാ പോരെ, ഇനി നിങ്ങൾക്ക് കണ്ടുപിടിച്ചൂടെ ഞാൻ എത്ര ജനറേറ്റ് ചെയ്യുന്നുള്ളതല്ല സെറ്റ് ടൂറിസ്റ്റ് ആർ എന്ന് പറഞ്ഞത്. ഞാൻ ചോദിക്കുന്ന എത്ര ലീനിയർ പ്രോപ്പർ ലീനിയർ സൈക്ലിക് കോഡ് ജനറേറ്റ് ചെയ്യുമെന്നാണ്. അത് ടൂറിസ്റ്റ് ടു സെഡ് ഇൻ ടു ടൂറിസ്റ്റ് ആർ എന്നാണ് തെറ്റെന്നാ ഞാൻ പറയുന്നത്. അല്ല സാർ ഞാൻ പറഞ്ഞതേ ഇപ്പൊ ഈ പി വൺ റേസ് ടു ടൂറിസ്റ്റ് ആർ അങ്ങനെ എഴുതിയിട്ടില്ലേ, അതിനകത്ത് ഇപ്പൊ നമ്മൾ ഈ പവറൊക്കെ മാറ്റാം. പി വൺ എത്ര പ്രാവശ്യം ചെയ്താ നമുക്ക് ടൂറിസ്റ്റ് ആർ ടൈംസ് ചെയ്താ പി ടു ടൂറിസ്റ്റ് ആർ ടൈംസ് ചെയ്താ ആയിക്കോട്ടെ അങ്ങനെ പി സെഡ് ടൂറിസ്റ്റ് ആർ ടൈംസ് ചെയ്താ. അപ്പൊ ഇതിൽ എത്ര എണ്ണം ഉണ്ടാവും ചോദിക്കുന്നത്? എത്ര പ്രോപ്പർ ലീനിയർ സൈക്ലിക് കോഡ് ഓഫ് ലെങ്ത് n ഉണ്ടെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇങ്ങനെ അത് ഞാൻ പറയാം ഒരു മിനിറ്റ്, ഇതൊന്ന് പറയാമോ? അങ്ങനെ എക്സെട്ര പി സെഡും ടൂറിസ്റ്റ് ആർ ടൈംസ് ചെയ്തു. അപ്പൊ അതിനകത്ത് എത്ര എലമെന്റ്സ് കാണും, ഇറഡ്യൂസിബിൾ ഫാക്ടേഴ്സ് കാണും സെഡ് ഇൻ ടു ടൂറിസ്റ്റ് ആർ ഫാക്ടേഴ്സിലേ കാണാം. ഇതൊന്നും ഇറഡ്യൂസിബിൾ അല്ലല്ലോ, ഇതല്ല ഇറഡ്യൂസിബിൾ എന്ന് പറയുന്നത്. ആയിക്കോട്ടെ ഇറഡ്യൂസിബിൾ വേണ്ടല്ലോ നമുക്ക് ജനറേറ്റ് ചെയ്യാൻ. വേണ്ട ശരി. അപ്പൊ എത്ര ഫാക്ടേഴ്സ് പി ടു പി വൺ റേസ് ടു ടു ഇൻറ്റു പി ടു അങ്ങനെയുള്ള കോമ്പിനേഷൻസ് എടുക്കണ്ടേന്നാണ് ചോദിച്ചത്. കോമ്പിനേഷൻ പിന്നെ എടുക്കാം, അത് ജനറേറ്റ് ചെയ്യുമ്പോഴല്ലേ. ആ ഓരോ സെഡ് ഇൻറ്റു ടു റേസ് ടു ആർ ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, അത്ര അല്ലല്ലോ.
ഇപ്പൊ പി വൺ ടൂ റേസ് ടു ആർ എന്ന് എടുത്താൽ ഞാൻ ചോദിക്കുന്നത് പി വൺ ടു പവർ ആർ എന്ന് പറഞ്ഞൊരു ഇതെടുത്താൽ ഇത് എത്ര ലീനിയർ കോർ ജനറേറ്റ് ചെയ്യുന്നു ഞാൻ ചോദിക്കുന്നു. അതുകൊണ്ട് ഹലോ ഇതന്നെ എക്കോ എടുക്കുന്നു അവിടെ ആരോ അത് ഹർഷടെ തോന്നുന്നു. ഓക്കെ ഇത് ടൂ റേസ് ടു ആർ മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതാണ് അതാ അവിടെയാണ് ഈ ഇഷ്യൂ എന്ന് പറയുന്നത്. ടൂ പവർ ആർ മാത്രമേ ഉള്ളൂ എന്നാണ് എന്റെ ചോദ്യം. ഉത്തരം കിട്ടി. ഇപ്പൊ ഉത്തരം നമ്മുടെ ഫ്രണ്ടിൽ ഇരിക്കുക. നമുക്ക് ആകെ പ്രശ്നം നമ്മുടെ കോമ്പിനേഷൻസിന്റെ പ്രശ്നങ്ങളേ ഉള്ളൂ. നോക്കേണ്ട കാര്യം ഉണ്ടോ എന്നാണ് എന്റെ ചോദ്യം. ഇത് ഉത്തരം ഇതാണേ ടു പവർ ആർ പ്ലസ് വൺ ഹോൾ റേസ് ടു സെഡ് പി വൺ ഇല്ലാത്ത ഒരു ഫാക്ടറും കൂടെ അങ്ങനെ കൺസിഡർ ചെയ്തിട്ടാണ് അതാണ്. ഇത് ജനറേറ്റ് ചെയ്യും ടു ആർ ടു പവർ ആർ പി വൺ ജനറേറ്റിംഗ് പിന്നെ ഇതില്ലാത്ത ഒരെണ്ണം കൂടെ ജനറേറ്റിംഗ് അങ്ങനെ ഓരോ ഇസെഡ് പ്രാവശ്യം. അപ്പൊ ടോട്ടൽ ടു പവർ ആർ പ്ലസ് വൺ ഹോൾ റേസ് ടു ഇസെഡ് ടോട്ടൽ മൊത്തം ഇതുകൊണ്ട് ജനറേറ്റ് ചെയ്യുന്ന മൊത്തം സാധനങ്ങളും. ഇനി ഇതിനകത്ത് മൈനസ് ടു എടുത്താൽ രണ്ടെണ്ണം കുറച്ചാൽ പ്രോപ്പർ ലീനിയർ സൈക്ലിക് കോഡുകൾ കിട്ടും. ഇനി സൈക്കിളിൽ കൊടുക്കൽ കിട്ടും. ഓക്കെ എനിക്ക് ഒത്തിരി സന്തോഷമാവുന്ന എന്നാ വെച്ചാല് നിങ്ങളുടെ അമ്പരപ്പ് കാണുമ്പോ എനിക്ക് സന്തോഷം തോന്നുന്നുണ്ട്. ഓക്കെ റെഡിയായോ? ആൾക്കാർ പോയാ? ഓക്കെ സോ ദിസ് മച്ച് നമ്പർ ഓഫ് ലീനിയർ സൈക്ലിക് കോഡ്സ് ആർ ദേർ ഓഫ് ലെങ്ത് ഐ ടോട്ടൽ ടോട്ടൽ ഈസ് ദിസ് മച്ച് ബട്ട് ദേർ ആർ ഫ്രം ദാറ്റ് യു ഡിലീറ്റ് ടു so you will get the number of proper linear cyclic codes of length n if you are able to write n n as 2 power s 2 power r into s then this much number of linear cyclic codes of length n will be there. Okay Neha maada avada poi naan ivide neya samsarikkunnu kekkunnilla ishwar ഈശ്വരനെ വിളിച്ചപ്പോ ഞാൻ എന്തോ എന്ന് വിളി കേട്ടിട്ടുണ്ട്.
അമ്മയും അച്ഛനും കഴിഞ്ഞ മാതാപിതാക്കൾ അമ്മയും അച്ഛനും കഴിഞ്ഞ മൂന്നാമത്തെ ഈശ്വരൻ ആണ് അധ്യാപകൻ എന്നാണ് പഴയ കൺസെപ്റ്റ് പറഞ്ഞത്. അതെനിക്കറിയില്ല, അതൊക്കെ ഇങ്ങനെ. ഓക്കെ, അപ്പം ഇതൊന്ന് ഓർത്ത് വെക്കുക. ഇത് നമ്മുടെ ഇതിന്റെ സംഭവം അത് നമ്മുടെ ഈ കോമ്പിനേറ്റോറിയൽ ആസ്പെക്ട് നമുക്ക് വർക്ക് ചെയ്യുന്നില്ല നമ്മുടെ മനസ്സിൽ. നിങ്ങളുടെ കുറ്റമല്ല പറയുന്നത്, നമ്മുടെ മനസ്സിൽ അങ്ങനെ നമ്മൾ ഈ കോമ്പിനേറ്റോറിക്സ് പെർമ്യൂട്ടേഷൻ കോമ്പിനേഷൻ നമ്മൾ അത്ര സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. നമുക്കെപ്പോഴും എന്നുള്ള അനാലിസിസ് ആണ് ഇഷ്ടം. അനാലിസിസിന് ഒരു കുഴപ്പവും ഇല്ല, അല്ലെ? ഈ വേണ്ട രീതിയിൽ അനാലിസിസ് പഠിക്കാൻ പറ്റാത്തതിന്റെ കുഴപ്പമാണ് കോമ്പിനേറ്റോറിക്സിൽ ആ അനാലിറ്റിക്കൽ മൈൻഡ് കൂടെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം. എന്തിനാണ് നമ്മൾ അനാലിസിസ് പഠിക്കണം എന്നുള്ള ചോദ്യത്തിന്റെ ഇതിനെ അനാലിറ്റിക്കൽ ആയിട്ട് എങ്ങനെയാണ് കാണുന്നത് എന്നാണ് ഒരു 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 സംശയം ചോദിച്ചു. നിങ്ങളുടെ വീട്ടിൽ ആരുടെങ്കിലും കാര്യം അപ്പൊ ഇന്നത്തെ കൊണ്ട് നമുക്ക് നിർത്താം, ബാക്കി അടുത്ത ക്ലാസ്സിൽ ചെയ്യാം. ആ